നാടക അരങ്ങിന് കൃഷിയുടെ പശ്ചാത്തലമൊരുക്കാൻ സ്റ്റേഡിയം ഉഴുതുമറിച്ചതിനെതിരെ പ്രതിഷേധം. ഇരുവഴിഞ്ഞിപ്പുഴയോരത്തെ അഗസ്റ്റിൻമുടി സ്റ്റേഡിയമാണ് കൃഷിക്കായി ഉഴുതുമറിച്ചത്. ഇതിനെതിരെ ഗ്രാമസഭ പ്രമേയവും പാസാക്കി. കൃഷിവിളവെടുപ്പ് പ്രമേയമായ നാടക അരങ്ങേറ്റത്തിന് കൃഷിയുടെ പശ്ചാത്തലമൊരുക്കുന്നതിന് വിളവിറക്കുന്നതിന് മുന്നോടിയായാണ് പഞ്ചായത്ത് സ്റ്റേഡിയം ട്രാക്ടർ ഉപയോഗിച്ച് ഉഴുതുമറിച്ചത്. കളിസ്ഥലം നാടക ട്രൂപ്പിന് വാടക നൽകിയ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ തീരുമാനത്തിനെതിരെ പ്രതിഷേധവും ഉയർന്നിട്ടുണ്ട്. തിരുവമ്പാടി പഞ്ചായത്തിന്റെ അധീനതയിലുള്ള ഇരുവഴിഞ്ഞിപ്പുഴയുടെ തീരത്തെ അഗസ്റ്റിൻമുഴി തൊണ്ടിമൽ സ്റ്റേഡിയമാണ് കൃഷിയിറക്കുന്നതിനായി ഉഴുതുമറിച്ചത്. സ്റ്റേഡിയത്തിന് പുറത്തും കൃഷിയിറക്കാൻ പാകത്തിൽ നിലമൊരുക്കിയിട്ടുണ്ട്. മുക്കം നഗരസഭയിൽ നിന്നടക്കം ഒട്ടേറെ കായിക താരങ്ങളെ ആശ്രയിക്കുന്ന പൊതുമൈതാനമാണിത്. ഫുട്ബോൾ, ക്രിക്കറ്റ് മേളകളും കലാ സാംസ്കാരിക പരിപാടികളും നടക്കാറുള്ള ഗ്രൗണ്ടിൽ കൃഷിക്ക് അനുമതി നൽകിയ തീരുമാനം ഉടൻ പിൻവലിക്കണമെന്ന് 11-ാം വാർഡ് ഗ്രാമസഭാ യോഗവും ആവശ്യപ്പെട്ടു. മണ്ണൊലിപ്പിനുൾപ്പെടെ ഇത് ഇടയാക്കുമെന്നും നാട്ടുകാർ പറയുന്നു. അത് ഈ കഴിഞ്ഞ ദിവസം നേരത്തെ അവിടെ JCB വെച്ച് ഇതെല്ലാം മണ്ണ് കിളയ്ക്കുന്ന ഒരു സാഹചര്യമാണ് ഞങ്ങൾ കണ്ടത്. അപ്പോൾ അത് അന്വേഷിക്കുമ്പോൾ അവിടെ പച്ചക്കറി കൃഷിക്ക് തിരുവമ്പാടി ഗ്രാമപഞ്ചായത്ത് അനുമതി നൽകി എന്ന വിവരമാണ് കിട്ടി. പിന്നീട് കൂടുതൽ അന്വേഷിച്ചു. ഇന്നിപ്പോൾ നമ്മളതിൻ്റെ അന്വേഷണവും കാര്യങ്ങളും നടത്തിയപ്പം ഒരു നാടക ട്രൂപ്പിന് കൊടുത്തു എന്നാണ് പറയുന്നത്. പക്ഷേ കുട്ടികൾ സ്ഥിരമായി കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലം അങ്ങനെ നാടക ട്രൂപ്പിന് കൊടുക്കുക എന്നുള്ളത് ഒരു ശരിയായ നിലപാടല്ല. മുക്കം ഫെസ്റ്റ് പോലുള്ള നിരവധി പരിപാടികൾ നടക്കുന്ന ഒരു സ്ഥലം, അതേമാതിരി സമീപ പ്രദേശത്തെ 2-3-4 പഞ്ചായത്തിൻ്റെ വിവിധ വിദ്യാലയങ്ങളിലെ കുട്ടികൾക്ക് സ്പോർട്സ് ആയി ബന്ധപ്പെട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും നടത്തുന്ന സ്ഥലം, അപ്പം അങ്ങനത്തെ ഒരു സ്ഥലം ജില്ലാ പഞ്ചായത്ത് കഴിഞ്ഞ കുറേ വർഷമായി ഒരു വലിയ തുക അതിന് ചിലവഴിക്കുകയാണ് അത് നിരപ്പാക്കിയിട്ടുള്ളത്. അവിടെ പച്ചക്കറി കൃഷി എന്നുള്ളത് ഒരു ശരിയായ നിലപാടല്ല. എന്നാൽ നാടകം കളിക്കാനായി 1,000 രൂപ ദിവസ വാടകയ്ക്ക് കേവലം 3 ദിവസത്തേക്ക് മാത്രമാണ് ഗ്രൗണ്ട് വിട്ടു നൽകിയതെന്നും ഗ്രൗണ്ടിനകത്ത് കൃഷി നടത്തരുതെന്ന് പ്രത്യേകം നിർദ്ദേശിച്ചിരുന്നതായും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ അബ്ദുറഹിമാൻ, വാർഡ് മെമ്പർ ബീന ആറാംപുറത്ത് എന്നിവർ പറഞ്ഞു. ഗ്രൗണ്ടിന് പുറത്ത് കൃഷി ചെയ്ത് വിളവെടുക്കാനാണ് അനുമതി നൽകിയത്. അടുത്ത December 29, 30, 31 തീയതികളായി അരങ്ങേറുന്ന നാടകത്തിനായാണ് സ്ഥലം വിട്ടു നൽകിയത്. ഇതിന് കൃഷിയുടെ പശ്ചാത്തലമൊരുക്കുമെന്ന് സംഘാടകർ പറഞ്ഞപ്പോൾ ഗ്രൗണ്ടിന് വെളിയിൽ മാത്രമേ പാടുള്ളൂ എന്ന് പ്രത്യേകം പറഞ്ഞിരുന്നുവെന്നും നെല്ലരിപ്പാടം തിയേറ്റേഴ്സിൻ്റേതാണ് നാടകമെന്നും ഇവർ പറഞ്ഞു. ജില്ലാ പഞ്ചായത്തിൻ്റെ ധനസഹായത്തോടെ 20 വർഷം മുമ്പ് നിർമ്മിച്ച സ്റ്റേഡിയമാണിത്. 20 ലക്ഷം രൂപ ചെലവിൽ ഇരുവഴിഞ്ഞിപ്പുഴയുടെ തീരത്ത് സംരക്ഷണ ഭിത്തി ഉൾപ്പെടെ നിർമ്മിച്ചിട്ടുണ്ട്. പ്രഭാത നടത്ത വ്യായാമത്തിനുൾപ്പെടെ സംവിധാനം ഒരുക്കിയിരുന്നു. മുൻപ് തുടർച്ചയായി ഫുട്ബോൾ ടൂർണമെൻറ്റുകൾ നടന്നിരുന്നതാണ്. മലബാർ മഹോത്സവം ഉൾപ്പെടെയുള്ള കായികതര പരിപാടികൾക്കും വേദിയായിട്ടുണ്ട്. സിന്തറ്റിക് ട്രാക്കുകളും പവലിയനുമെല്ലാം ഒരുക്കി സ്റ്റേഡിയത്തിൽ വികസന പദ്ധതികൾ ആവിഷ്കരിക്കണമെന്ന ആവശ്യവും ശക്തമാണ്. ന്യൂസ് ബ്യൂറോ മുക്കം.